പാദങ്ങൾക്കടിയിൽ കിടക്കുന്ന ഒരു പായ അത്ര സാധാരണമായി തോന്നും. പക്ഷെ അതിന് പിന്നിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കഥയുണ്ട്. ആ കഥ മണലിൻ്റെ മണം, മനുഷ്യൻ്റെ കരകൗശലം, നൂലിൻ്റെ മൃദുത്വം, കാലത്തിൻ്റെ യാത്ര, ഇതൊക്കെയും ചേർന്നൊരു അത്ഭുതമാണ്. പായയുടെ കഥ മധ്യ ഏഷ്യയിലെ മേഞ്ഞ നിലങ്ങളിലാണ് തുടങ്ങുന്നത്. ഇന്നത്തെ ഇറാൻ, ടർക്കി, അഫ്ഗാനിസ്ഥാൻ എന്നീ ദേശങ്ങളിൽ അവിടെ കടുത്ത ശീതകാലങ്ങളിൽ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ മൃഗങ്ങളുടെ രോമം നെയ്ത് ആദ്യ പായകൾ പിറന്നു. മതിലുകളിലും നിലങ്ങളിലും അലങ്കാരമായി ഉപയോഗിക്കാൻ തുടങ്ങി. കാലക്രമത്തിൽ അതൊരു കലാരൂപമായി മാറി. ഓരോ തറ പായയും ഒരു ദേശത്തിൻ്റെ ആത്മാവായി. പഴയ പേർഷ്യൻ പായകളിൽ സൂക്ഷ്മമായ പുഷ്പങ്ങൾ, പാറകളിലെ പാറ്റേണുകൾ, ജീവിതത്തിൻ്റെ പ്രതീകങ്ങൾ എല്ലാം നെയ്തിരുന്നതായിരുന്നു. ഒരു പായ അതിൻ്റെ ദേശത്തിൻ്റെ സംസ്കാരത്തെയും മനുഷ്യൻ്റെ മനസ്സിനെയും പ്രതിനിധീകരിച്ചു. കാലം മാറുമ്പോൾ പായയും യാത്ര തുടങ്ങി. വ്യാപാര മാർഗങ്ങൾ തുറന്നു. കപ്പലുകൾ കടലിലൂടെ നീങ്ങി. പേർഷ്യൻ പായകൾ യൂറോപ്പിലേക്കും ഇന്ത്യയിലേക്കും എത്തി. ഇന്ത്യയിൽ കാശ്മീരിൻ്റെ തണുത്ത പർവ്വതങ്ങളിൽ മുഗൾ സാമ്രാജ്യകാലത്ത് പായ നെയ്ത് ഒരു മഹത്തായ കലാരൂപമായി വളർന്നു. അവിടെ നിന്നാണ് നമ്മുടെ വീടുകളിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. ഓരോ വീടിൻ്റെ നിലയിൽ വിരിഞ്ഞ പായ അത് വെറും അലങ്കാരമല്ല, അതൊരു മൗന സാക്ഷിയാണ്. അതിന്മേൽ നടക്കുന്ന പാദങ്ങൾ, ചിരികൾ, ദുഃഖങ്ങൾ, പ്രാർത്ഥനകൾ എല്ലാം അതിൽ പതിഞ്ഞിരിക്കുന്നു. ഒരു കുഞ്ഞ് അതിന്മേൽ ആദ്യമായി നടന്ന നിമിഷവും, ഒരു കുടുംബം അതിന്മേൽ ചേർന്നിരുന്ന രാത്രികളും. പായ അതെല്ലാം കണ്ടിരിക്കുന്നു, മിണ്ടാതെ പക്ഷെ ഹൃദയം കേട്ട്. ഒരു വീട്ടിൽ ഏറ്റവും നിശബ്ദമായ കോണിൽ ഒരു പായ ജീവിക്കുന്നു, അനന്തമായ കഥകളുടെ പാഠങ്ങളായി. വർഷങ്ങൾ കടന്നു പോകുമ്പോൾ പായയുടെ നിറം മങ്ങിയേക്കാം, പക്ഷെ അതിൻ്റെ ആത്മാവ് അതേപോലെ നിറഞ്ഞതായിരിക്കും. പിറവിയും വിടവാങ്ങലും മഴയും ഉത്സവവും എല്ലാം അത് കണ്ടിരിക്കുന്നു. കാണുന്നവർക്കത് വെറും വസ്തുവായിരിക്കും, പക്ഷെ പായയുടെ നൂലുകൾ അറിയുന്നു തൊട്ടു നിൽക്കുന്ന ഓരോ ജീവനും അതിൻ്റെ കഥയിൽ ഭാഗമാണെന്ന്. ഒരു ദിവസം പായ പഴകിപ്പോകും, അത് മാറ്റിവെക്കും, പക്ഷെ അതിൻ്റെ കഥ അവസാനിക്കുന്നില്ല. ഒരു പുതിയ പായയിൽ അതേ ആത്മാവ് വീണ്ടും നെയ്യപ്പെടും. പായയുടെ യാത്ര നമ്മെ പഠിപ്പിക്കുന്നത് സൗന്ദര്യം നൂലുകളിലല്ല, അതിനുള്ളിലെ ഹൃദയത്തിലും. ഓരോ നെയ്ത്തിലും മനുഷ്യൻ്റെ പ്രാർത്ഥനയും സ്നേഹവും സമയത്തിന് ശാന്തതയും ഒളിഞ്ഞിരിക്കുന്നു.